പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവം സ്വാഗതം. പത്തനംതിട്ട ജില്ലയിൽ കോഴഞ്ചേരി താലൂക്കിൽ ആറുമുള പഞ്ചായത്തിൽ 18-ാം വാർഡിൽ നീർവിളാകം എന്ന് പറയുന്ന മനോഹരമായ ഒരു സ്ഥലമാണ് ഇന്ന് നിങ്ങളെ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകല്ല്. അപ്പോൾ നീർവിളാകത്തിൻ്റെ മനോഹരമായ ആ ദൃശ്യങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം. ഒരുപാട് കെട്ടുകാഴ്ചകളൊന്നും ഈ സ്ഥലത്തിന് പറയാനായിട്ടില്ല. കുറേ നെൽവയലുകളുടെ മധ്യത്തിൽ കൂടിയുള്ള ഒരു റോഡ്, ഒരു പാലം, അവിടെ ഇരിപ്പിടമൊക്കെ ഒരുക്കിയിട്ടുണ്ട് വൈകുന്നേരങ്ങളിൽ വന്ന് കാറ്റ് കൊള്ളാനും ഇരിക്കുവാനായിട്ടൊക്കെ. അപ്പം എന്തുകൊണ്ടും ഒരു നല്ല സ്ഥലമാണ്. ഈ സ്ഥലത്തിനെ ബാംഗ്ലൂർ റോഡെന്ന് അറിയപ്പെടുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് അറിയപ്പെടുന്ന ബാംഗ്ലൂർ റോഡിലെ ഏതെങ്കിലും റോഡിന് സമാനമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് ഇതിന് ആർക്കെങ്കിലും തോന്നിയത് കൊണ്ടായിരിക്കാം ഇതിനെ അങ്ങനെ അറിയപ്പെടുന്നത്. അപ്പോൾ ഈ സ്ഥലം ഒരുപാട് നാളായിട്ട് ഇവിടെയുണ്ട് എങ്കിലും ഇതൊന്ന് അറിയപ്പെടാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷമായി. എൻ്റെ ഈ ഭാഗത്ത് മനോഹരമായ ഇരിപ്പിടങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഈ സ്ഥലം ഇങ്ങനെ അറിയപ്പെടാൻ തുടങ്ങിയിട്ട് എത്ര നാളായി? ഇപ്പം പുതിയൊരു ക്രമീകരണങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ. നടക്കുന്നുണ്ട്. നിങ്ങൾ ഇവിടെ ഉള്ളവരാണോ? ഓക്കെ, ചുമ്മാ കറങ്ങാറങ്ങിയല്ലേ. ആ ലോക്ക്ഡൗൺ ആയതുകൊണ്ട് മാസ്കൊക്കെ വെച്ച് നടക്കേണ്ട സൗകര്യം കൂട്ടം കൂടാൻ പാടില്ലല്ലോ, കാരണം ഇപ്പൊ കേരളത്തിൽ കൂടുതലും വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. എന്തായാലും മനോഹരമായ ഒരു സ്ഥലമാണ്. ഇവിടെ വരുന്നവർക്ക് ചായ കുടിക്കാനും ഒക്കെ ആയിട്ടുള്ള ഒരു ചെറിയ സജ്ജീകരണങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഫുഡിന് വേണ്ടിയിട്ട് മറ്റ് ഒരു ഹോട്ടലുണ്ട്, അത് അപ്പുറത്തായിട്ടുണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ട് മാറി അവിടുത്തെ ആ കാഴ്ചകൾ കൂടി നമുക്കൊന്ന് കാണാം. ആ കാണുന്നത് ഒരു ഹോട്ടലാണ്, ഇവിടെയും ഉച്ചഭക്ഷണമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ മുമ്പ് എടുത്തെടുത്തുനിന്ന് ആ വഴിയായിട്ട് കടന്നു വന്നു. കൂടുതൽ ആൾക്കാരും വരുന്നത് ഈ സ്ഥലത്താണ്, കാരണം ഇതിൻ്റെ ഇരുവശങ്ങളിലും മനോഹരമായ നെൽപ്പാടങ്ങളാണ്. ഇതിൻ്റെ സൈഡിലേക്കൊക്കെ ഇറങ്ങി പോകാൻ പറ്റും. ഇത് ഒരു അടിപൊളി സ്ഥലമാണ് എന്നൊന്നും പറയുന്നില്ല, കാരണം ഈ കോഴഞ്ചേരി ഈ ഭാഗങ്ങളിൽ, ആറുമുള ചെങ്ങന്നൂർ ഭാഗങ്ങളിലൊക്കെയുള്ള ആൾക്കാർക്ക് ഇവിടെ വന്നിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യാനും ഫോട്ടോഷൂട്ടിനുമൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. കൂടാതെ ഇപ്പോൾ തന്നെ നല്ല കാറ്റുള്ളത് കൊണ്ട് തന്നെ ഇവിടെ വന്നിരിക്കാനും രാത്രി വരെ ഇവിടെ ഇരിക്കാം, ഇവിടെ വന്നിരുന്ന് സമയം ചിലവഴിച്ചിട്ട് പോകാൻ പറ്റും. 2018 വെള്ളപ്പൊക്കത്തിന് ദാ ഈ മരത്തിൻ്റെ മുകളിൽ വരെ വെള്ളമുണ്ടായിരുന്നു എന്ന് ഓർക്കണം.
എൻ്റെ പിന്നിലായിട്ട് ഇവിടെ ഒരു ചെറിയ പാലമുണ്ട്. ഇതൊരു തോടാണ്, ഇതിൻ്റെ അടിയിൽ കൂടി ഒഴുകുന്നത്. ഇത് നേരെ പോയി ആ പമ്പയാറുമായിട്ട് കണക്ഷനാണ്. അപ്പോൾ തന്നെ വെള്ളം പൊങ്ങുന്ന സമയത്ത് വെള്ളം അതിലെ പെട്ടെന്ന് കയറി വരും, അതുപോലെ തന്നെ ഒഴിയുന്ന സമയത്ത് പെട്ടെന്ന് ഒഴിഞ്ഞു പോകും. ഇത് പഞ്ചായത്ത് ഏറ്റെടുത്ത് ഇതൊരു ചെറിയൊരു ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് അവരതിനെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഈ നിൽക്കുന്ന ഈ സ്ഥലത്തിന് ഇതാ പിന്നിലായിട്ട് ആ ഭാഗത്തായിട്ട് കുറേ ഷെൽട്ടറുകൾ അവർ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പം പുതിയ ഷെൽട്ടറുകളാണ് ഇപ്പോൾ ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ നിർമ്മാണ ഘട്ടങ്ങളിലാണ്. ഈ ഭാഗത്ത് കുറേ ഇരിപ്പിടങ്ങളൊക്കെ ഇതാണ്ട് ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. തലങ്ങും വിലങ്ങുമായിട്ട് അല്ല, ഇതിപ്പോൾ ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ ഇരുന്നുകൊണ്ട് ഈ പാടത്തിൻ്റെ കാഴ്ചകളൊക്കെ ആസ്വദിക്കാൻ കഴിയും. ഇത് ഈ പിന്നിൽ കാണുന്ന ഒരു ടീ ഷോപ്പാണ്. അത്യാവശ്യം ചെറു കടികളും ചായയൊക്കെ ഇവിടെ നിന്ന് ലഭിക്കും. ചേട്ടാ എന്നാ ഉണ്ട് കടിയൊക്കെ? ബോണ്ട ഉണ്ട, ഏത്തയ്ക്കാപ്പം, പരിപ്പുവട ഒക്കെ ഉണ്ട്. എല്ലാ ദിവസവും ഇവിടെ തുറന്നുണ്ടോ? ആഹാ, ആൾക്കാരൊക്കെ ഇവിടെ വരാറുണ്ടോ ഒരുപാട്? നേരത്തെ കൊറോണ ഉള്ളതുകൊണ്ട് ഇപ്പം അതിനായിട്ട് ആരും നിൽക്കത്തില്ല കൂടുതൽ. എന്നാലും ഇപ്പൊ ഒരു ഒരു അയവ് കിട്ടിക്കൊണ്ട് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഇതെന്താ ബോണ്ടയാണോ? ഈ ചായക്കടയുടെ ഓപ്പോസിറ്റിലുള്ള ഈ കലിങ്ങിൻ്റെ ഈ സൈഡിൽ കൂടെ നമുക്ക് ഇതേണ്ട ഇവിടേക്ക് ഇറങ്ങിയിട്ട് ഈ സൈഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ ഈ വയലോരങ്ങളിൽ ഈ ഭാഗങ്ങളിലൊക്കെ നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെയുള്ള അവസരങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ചെറിയ പാറക്കെട്ടും കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. ആ പാറയുടെ നടുക്ക് തന്നെ ഒരു മനോഹരമായൊരു വൃക്ഷം ഇങ്ങനെ നിൽക്കുകയാണ്. പാറയെ കെട്ട് പിണങ്ങി ഇങ്ങനെ മെളോട്ട് പോയിരിക്കുക. ഇവിടെ ഇനിയും ഒരു പാറമടയുണ്ട്, വലിയൊരു പാറമടയാണ്. അപ്പോൾ ആ പാറമടയുടെ കുറേ കാഴ്ചകളിലൂടെ നമുക്ക് കാണാം. നമ്മൾ വന്ന് തിരിച്ചു വന്നത് ഈ വഴിയായിട്ടാണ്. വരുമ്പോൾ തന്നെ കുറച്ച് കടമുറികളൊക്കെ ഉണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ഒരു ഒന്ന് രണ്ട് കെട്ടിടങ്ങളൊക്കെ ഉണ്ട്. അതിനിടയിലൂടെ നമുക്ക് ഇതിനകത്തേക്ക് കയറാൻ പറ്റും. കയറുമ്പോൾ തന്നെ മനോഹരമായൊരു പാറമടയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു ഒന്നൊന്നര പാറമട എന്ന് വേണേൽ ഇതിനെ പറയാം. പാറമട എന്നൊക്കെ പറയുന്നത് യഥാർത്ഥത്തിൽ ഇത് തന്നെയാണ്. ഇത്രയും വലിയൊരു പാറമടയും പാറക്കുളമായിട്ട് ഞാൻ ഇതിനുമുമ്പ് കണ്ടിട്ടില്ല. പന്തളത്തെ മാവരപ്പാറയിലൊരു പാറക്കുളമുണ്ട്, അതിൻ്റെയൊക്കെ ഡബിളാണ് ഇവിടെ.
ഭയങ്കര ആഴമുള്ള സ്ഥലമാണ് ഇവിടെ എന്നാണ് പറഞ്ഞത്. എന്തായാലും ഇവിടം വരെ വന്നതല്ലേ, എന്നാൽ ഇതിനകത്തൊന്ന് ചാടി നീരാടിയിട്ട് പോകാം എന്നുള്ള ആഗ്രഹത്തോട് ഇതിനകത്തോട്ട് ആരും ചാടരുത്. ഒരു പക്ഷേ ചിലപ്പോൾ നീന്തറിയാത്തവരാണെങ്കിൽ ജീവനോടെ പോകാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ല കയമാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിനകത്തിൽ ഇറങ്ങരുത്. കാണുക, കണ്ട് ആസ്വദിച്ച് മടങ്ങിപ്പോവുക. ഫോട്ടോ എടുക്കണമെന്നുണ്ടെങ്കിൽ എടുത്ത്, വീഡിയോ എടുക്കണമെങ്കിൽ എടുത്ത്, കണ്ട് മടങ്ങിപ്പോവുക. അത്ര മാത്രമേ ചെയ്യാവുള്ളൂ. ഈ പാറമടയുടെ സൈഡിൽ കൂടി തന്നെ മുകളിലേക്ക് ഒരു വഴിയുണ്ട്. അവിടെ ഒരു പാറമട ഉണ്ടെന്ന് പറഞ്ഞു. നമുക്ക് ആ കാഴ്ചകളിൽ കൂടി ഒന്ന് കണ്ടു നോക്കാം. ഉച്ചവെയിലിൻ്റെ ഒരു നല്ല കാഠിന്യമുണ്ട്. എങ്ങനെയുണ്ട് ഈ കാഴ്ചകളൊക്കെ? നല്ല വൈബല്ലേ? അപ്പം അതിൻ്റെ സൈഡിൽ കൂടി തന്നെ വീണ്ടും ഇങ്ങോട്ട് വരുമ്പോൾ ഇടത് സൈഡിലേക്ക് വഴി തിരിയുന്നുണ്ട്. അതിലേ നമ്മൾ മുകളിലേക്ക് കയറി വരുമ്പോൾ ആണ് നമുക്ക് ഈ അടുത്ത പാറമട ഇവിടെ ഉണ്ട്. ആ പാറമടയായി പാറമടയായി. എങ്ങനെയുണ്ട് ഈ ഒരു പാറമട? നല്ലൊരു അടിപൊളി സ്ഥലമല്ലേ ഇവിടം കാണാൻ? പാറ പൊട്ടിച്ച് പ്രകൃതി സൗന്ദര്യം നഷ്ടപ്പെടുത്തുന്നതിനോട് യോജിപ്പൊന്നുമില്ല. എങ്കിലും ഈ സാഹചര്യത്തിൽ ഇവിടെ വന്ന് ഇത് കണ്ടപ്പോൾ ഇപ്പോൾ ഇത് മനോഹരമായിട്ട് തോന്നുന്നുണ്ട്. കാരണം ഇത് വെള്ളമൊക്കെ കെട്ടിക്കിടക്കുമ്പോൾ ഇപ്പോൾ ഇതിൻ്റെ സൈഡിലുള്ള പുല്ലുകളൊക്കെയും കരിഞ്ഞു കിടക്കുകയാണ്. കാരണം ഇപ്പോൾ മഴയൊന്നും ഇല്ലാത്തതായതുകൊണ്ട് കണ്ട് പുല്ലുകളെല്ലാം ഒന്ന് കരിഞ്ഞു കിടക്കുക. നല്ല പച്ചിപ്പാട്ട് കിടക്കുന്ന സമയങ്ങളിലൊക്കെ നല്ല രസമായിരിക്കും ഇവിടം കാണാനായിട്ട്. ഒരു കാരണവശാലും ഇതാ ഈ സൈഡിൽ കൂടെ പോയി. ഞാൻ പറയാൻ വന്നത് ഈ സൈഡിൽ കൂടി ഇങ്ങനെ ചുറ്റിക്കറങ്ങി ആ ഭാഗത്തൊക്കെ പോവാം. അവിടെ ഇവിടുത്തെ നാട്ടുകാരൊക്കെ അവിടെ ഇറങ്ങി കുളിക്കുകയും തുണി അലക്കുകയൊക്കെ ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെയുണ്ട്. ആ വശങ്ങളും ആ ഭാഗത്തുമൊക്കെ പോയി നിന്നിട്ട് നിങ്ങൾ കുളിക്കാനും ഒന്നും ഇറങ്ങാതിരിക്കുന്നതാണ് നല്ലത്. ഒരു കാരണവശാലും ഇറങ്ങാൻ ശ്രമിക്കരുത്. കാണുക, കണ്ട് ആസ്വദിച്ച് ഫോട്ടോയൊക്കെ എടുത്തിട്ട് മടങ്ങിപ്പോ, അതല്ലേ നല്ലത്. പത്തനംതിട്ട ജില്ലയിൽ കോഴഞ്ചേരി താലൂക്കിൽ ആറുമുള പഞ്ചായത്തിലുള്ള ഈ മനോഹരമായ ദേശത്തിൻ്റെ കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന് എനേബിൾ ചെയ്യാൻ മറന്നു പോകല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി, നമസ്കാരം.